അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നൊരു കലാകാരനെ തേടി പോവാണ്. അതായത് നമ്മുടെ ഒരു സബ്സ്ക്രൈബർ ഉണ്ട് കേട്ടോ, ശ്രീദേവി. ശ്രീദേവി മഹേഷ് എന്നാണ് തോന്നുന്നു പുള്ളി. അപ്പോൾ പുള്ളിക്കാരത്തി എന്നോട് പറഞ്ഞു, എൻ്റെ നാട്ടിൽ തൃപ്പൂണിത്തുറയിലൊരു കലാകാരനുണ്ടെന്ന് വന്ന് ചെയ്യാൻ പറഞ്ഞു. അത് വേറെ ആരുമല്ല, ATS പടന്നയിൽ. പേര് കേട്ടപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ അയ്യോ ഇതാരാണെന്ന് വിചാരിച്ചു. പക്ഷേ പിന്നീട് നോക്കിയപ്പോഴേ മനസ്സിലാണത്, നമ്മുടെ ഇവൻ്റെ മകനാണല്ലോ അവൻ, അവൻ്റെ മകനാണ് മറ്റവൻ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ഡയലോഗ് ഉണ്ട് നമ്മുടെ ചേട്ടനല്ലേ, നമ്മളെയൊക്കെ ചിരിപ്പിച്ച് ചിരിപ്പിച്ച് പോകുന്നുണ്ടോ ചേട്ടൻ. നിങ്ങളുടെ വീട്ടിൽ അച്ഛന്മാര് മാത്രമേ ഉള്ളോ, മക്കളാരുമില്ലേ? ഉണ്ടുണ്ട്. എന്റെ മകനാണ് ഇവൻ, ഇവന്റെ മകനാണ് ഇവൻ, ഇവന്റെ മകനാണ് അവൻ. വേമേന്ദ്രൻ ആ ചേട്ടന്റെ, സുബ്രഹ്മണ്യൻ എന്നിട്ടാണ് ആ ചേട്ടന്റെ പേര്. അപ്പൊ ആ ചേട്ടന്റെ സ്ഥലത്താണ് നമ്മൾ വന്നേക്കുന്നത്, തൃപ്പൂണിത്തുറ. ഇവിടെ അവിടെ ആയിട്ട് ആ റോഡിന്റെ അപ്പുറത്തായിട്ട് ചേട്ടൻ ഒരു കടയുണ്ട്, ഒരു മുറുക്കാങ്കടയെന്നാണ് ചേട്ടൻ ഇന്റർവ്യൂസിലൊക്കെ അതിനെ ഞാൻ പറഞ്ഞു കേട്ടേക്കണേ. അത് മിഠായി, ബിസ്ക്കറ്റ്സ് അല്ലെങ്കിൽ നാരങ്ങവെള്ളം അങ്ങനെയൊക്കെയുള്ള ഒരു കടയാണ്. അപ്പൊ ആ കടയിൽ നിന്ന് അവിടെ നിന്ന് നമുക്ക് ചേട്ടന്റെ വീട്ടിലേക്ക് പോവാം. നമ്മളെ ഇപ്പൊ ചേട്ടന്റെ വീട്ടിലേക്ക് ഇതിലെ പോണം, ഇവിടെ ഈ വഴി പോണം. അപ്പൊ പോകുന്ന വഴിക്ക് റോഡ് സൈഡിൽ തന്നെയാണ് സുബ്രഹ്മണ്യന്റെ കട. അപ്പൊ സുബ്രഹ്മണ്യൻ ഇപ്പൊ ഈ ചേട്ടന് റെന്റിന് റെന്റിന് കൊടുത്തേക്കുവാണല്ലേ ചേട്ടന്റെ ഷൺമുഖൻ ചേട്ടന് റെന്റിന് കൊടുത്തേക്കുവാണ് ആ കട. ഇപ്പൊ ഇന്ന് വരാറില്ലേ? കൊറോണ ആയപ്പോഴേ 4 മാസമായിരുന്നു. ഇപ്പൊ ഇങ്ങോട്ട് വരാതായിട്ട്, കൊറോണ ആയത് കാരണം പുള്ളിക്ക് ഇറങ്ങാൻ പറ്റണ്ടാവില്ലായിരിക്കും, അതാണ്. അപ്പൊ ഇപ്പൊ ചേട്ടൻ നോക്കുവാണല്ലോ, ചേട്ടൻ എടുത്തേക്കുവാണല്ലേ, വാടകയ്ക്ക് എടുത്തിട്ട് ചേട്ടനാണ്. അപ്പൊ ഇതായിരുന്നു നമ്മുടെ സുബ്രഹ്മണ്യന്റെ ഗാർഡിന്റെ, ഇതാണ് റെന്റിന് കൊടുത്തേക്കുവാണ്. അപ്പൊ ഇതാണ് ആ ഒരു കട. നേരത്തെ എന്ന് പറഞ്ഞാൽ എപ്പോഴും ഉണ്ടാവും. അപ്പൊ നമ്മളിപ്പോ ഇനി ഇതിലെ ചേട്ടന്റെ വീട്ടിലേക്ക് പോവാണ്. അതിന് മുന്നേ ചാനലിലേക്ക് ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ സഭ്യ മറക്കണ്ട കേട്ടോ, ആദ്യം സഭ്യാണ്, അല്ലെങ്കിൽ മറന്നു സഭ്യണം, മണിയടിക്കണം, പിന്നെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പൊ നമുക്ക് ചേട്ടൻ വീട്ടിൽ പോലെ. നമ്മളങ്ങനെ സുബ്രഹ്മണ്യന്റെ വീട് ചോദിച്ചു ചോദിച്ചു ഇവിടം വരെ എത്തി. തൃപ്പൂണിത്തുറ ഭാഗത്തൊക്കെ നമ്മൾ ഓട്ടോക്കാരോടൊക്കെ KTS പടന്നയിൽ എന്ന് പറയുന്ന ചേട്ടൻ്റെ വീടൊക്കെ ചോദിച്ചു. ഇങ്ങോട്ടും ഇങ്ങോട്ടും വീടിനടുത്തോട്ട് വരുന്നവരും അത് സുബ്രഹ്മണ്യൻ ചേട്ടനായിട്ട് മാറി. അപ്പോൾ അതെ ഇവിടെ നമ്മൾ വീടിൻ്റെ അവിടെ എത്തി. ഇവിടെ ഉണ്ട് വീടിൻ്റെ, വീട്ടിൽ തന്നെ പേരെഴുതി വെച്ചിട്ടുണ്ട്, KTS പടന്നയിൽ. അപ്പോൾ ചേട്ടൻ്റെ പേരിൻ്റെ ഈ ഫുൾ ഫോമൊക്കെ നമുക്ക് ചേട്ടനോട് തന്നെ ചോദിക്കാം, എന്താണ് ഈ KTS പടന്നയിൽ. പടന്നയിൽ വീട്ടുകാരായിരിക്കും, ബാക്കി എന്താണെന്നൊക്കെ ചേട്ടനോട് ചോദിച്ച് മനസ്സിലാക്കാം. അപ്പോൾ നമുക്ക് ഒരു പെർമിഷനൊക്കെ ചോദിച്ചിട്ട് വരാം. വീടിൻ്റെ ഭാഗത്തേക്ക് തന്നെ നമ്മുടെ ചേട്ടനോട് ഇരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു സമയത്ത് എടുക്കാൻ പറ്റുമെന്നുള്ളത് ചേട്ടനോട് ചോദിച്ചിട്ട് നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ചേട്ടാ, ഞങ്ങൾക്കേ ഒരു യൂട്യൂബ് ചാനൽ ഉണ്ട്, അപ്പൊ അതിലേക്ക് ഒരു ഇന്റർവ്യൂ എടുക്കാൻ വേണ്ടി വന്നാണ്. ആയിക്കോട്ടെ, കുഴപ്പമില്ലല്ലോ. അവരെ ഒരുപാട് ചിരിപ്പിച്ചിട്ടുള്ള നമ്മുടെ പ്രിയപ്പെട്ട KTS പടന്നയിൽ എന്നാണ് അറിയപ്പെടുന്നത്. അപ്പൊ ചേട്ടൻ ഇപ്പൊ നമ്മളോടൊപ്പം, ചേട്ടാ നമസ്കാരം. നമസ്കാരം. ഒന്നാമത്തെ പ്രായം കൂടി കഴിഞ്ഞാൽ പുറത്തേക്ക് ഇറങ്ങിയ അറസ്റ്റാണ്, അതങ്ങനെ. പിന്നെ അത് കൂടാണ്ട് പിന്നെ കുറെ നാളുകളായിട്ട് വെറുതെ ഇരിക്കുക, രക്ഷയില്ല, പുറത്തേക്ക് ഇറങ്ങാൻ നോക്കില്ല. നമുക്ക് ആണ് ഏറ്റവും വലിയ പ്രശ്നം. കലാകാരന്മാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ അവസ്ഥ വളരെ മോശമായ ഒരു നിലപാടാണ്. പിന്നെ ഒത്തിരി ഒരു 45 വർഷം നാടകത്തിൽ അഭിനയിച്ചത്, നാടകത്തിൽ 45 അല്ല, 55 വർഷത്തോളം അഭിനയിച്ചത്. എത്ര വയസ്സിലാണ് അപ്പൊ അഭിനയത്തിലേക്ക് വന്നത്? 20 വയസ്സിലെ. 20 വയസ്സിലാ? ഏത് സമിതിക്ക് വേണ്ടി? അത്ര ഉണ്ടല്ലേ. ഞാൻ പറയുകയാണെങ്കിൽ സന്തോഷമായിട്ട് ക്ലാസ്, കൊല്ലം ട്യൂണ, ആറ്റിങ്കൽ പത്മശ്രീ, സർഗചേതന, സംഘചേതന, മാളവിക, കൊല്ലം ട്യൂണ, പിന്നെ ചങ്ങനാശ്ശേരി ഗീത, എല്ലാത്തിലും തന്നെ പ്രമുഖമായ എല്ലാത്തിലും തന്നെ നല്ല വേഷങ്ങളായിരുന്നു. അപ്പൊ നാടകത്തിൽ അഭിനയിക്കുമ്പോ കോമഡി ആയിരുന്നു, അല്ലെങ്കിൽ നാടകത്തിൽ കോമഡി ആയിരുന്നു? കോമഡി ആയിരുന്നു. ഈ കോമഡി അഭിനയിക്കുന്നവർക്ക് ഏത് വേഷം ചെയ്യാം, വേഷത്തെ സംബന്ധിച്ച് ഏത് വേഷം ഞാൻ ചെയ്യാം. എനിക്ക് കൂടുതൽ ഈ ഇരുത്തം വന്ന വിഷമത അനുഭവിക്കുന്ന ആളുകൾ അങ്ങനെയുള്ള കഥാപാത്രങ്ങളൊക്കെ എടുത്താൽ എനിക്ക് നന്നായിട്ട് അറിയാം.
ഇവിടെ നമ്മള് സിനിമയിലൊക്കെ കണ്ടിട്ടുള്ള ഒരു ഫോട്ടോ ഇരിക്കണ്ട ചേട്ടന്റെ, അതായത് ഒരു സ്മോൾ ഫാമിലി എന്ന് പറഞ്ഞിട്ടൊരു മൂവി ഉണ്ടായിരുന്നു. അപ്പൊ അതിനകത്ത് 85-ാം പിറന്നാള് 60 അല്ലെ, സോറി 60-ാം പിറന്നാള് ആഘോഷിച്ചതായിട്ട് അത് ഷൂട്ട് ചെയ്തല്ലേ, ഷൂട്ട് ചെയ്തത്, അത് ഷൂട്ട് ചെയ്താണ്. എത്രാം പിറന്നാള്? 90-ാം പിറന്നാൾ ആഘോഷിച്ചതാണ്, കൺഫ്യൂഷനാണ്. അപ്പൊ 90-ാം പിറന്നാൾ ആഘോഷിച്ചതാണ് ആ മൂവിയിലെ. 90-ാം പിറന്നാൾ ആഘോഷിച്ചതിന്റെ ഒരു വലിയ ഇത് വരച്ചല്ലേ ചേട്ടാ, ഒരു 10-15 കൊല്ലം കഴിഞ്ഞ ഫോട്ടോയാണത്, വരച്ചതാണത്. നല്ല വലുതാണ് കേട്ടോ, നല്ല രസമായിട്ട് വെച്ചത്. നമ്മ വീട്ടിലേക്ക് ആ ഫോണിലേക്ക് കേറുമ്പോ തന്നെ നമുക്കിത് കാണാം, നല്ലൊരു വരച്ച ഒരു പിക്ചറായിട്ടുള്ളത്. ഒരു വലിയ പേരല്ലേ ചേട്ടന്റെ, KTS കൊച്ചു പടനയിൽ തായ് സുബ്രഹ്മണ്യാണ് എന്റെ ശരിക്കുള്ളത്. അത് ഷോർട്ടായിട്ട് വന്നപ്പോ ഞങ്ങള് സ്കൂളില് ഞാൻ പഠിക്കുമ്പോ 6 സുബ്രഹ്മണ്യന്മാരുടെ, അപ്പൊ അങ്ങനെ വന്നു കഴിഞ്ഞപ്പോ സുബ്രഹ്മണ്യാന്ന് മാഷ് വിളിച്ചു കഴിഞ്ഞപ്പോ എല്ലാവരും വിളിച്ചു. അങ്ങനെ ഓരോരുത്തരുടെ ഇംഗ്ലീഷിലും വിളിച്ച് ഒരു തരം വീട്ടിൽ പോയി പറഞ്ഞു എന്നെ പറഞ്ഞു ഇത് പറഞ്ഞു വിളിച്ചു. അങ്ങനെ അപ്പൊ ഇവിടെ വന്ന് ഞങ്ങൾ ചോദിക്കുമ്പോ എല്ലാരും ആ സുപ്രം ചേട്ടന്റെ വീടല്ലേ, സുപ്രം ചേട്ടന്റെ വീടല്ലേ കാണിച്ചു തരാന്ന് പറഞ്ഞു. അപ്പൊ ഏറ്റവും വലിയ ഗുണമല്ലേ, ഒരു പേരിട്ട് കഴിഞ്ഞാൽ ആ പേര് എല്ലാം വിളിക്കണ വേറെ സാധനമോ. ഇതിനകത്ത് അവാർഡുകളൊക്കെ ഇരിക്കുന്നുണ്ട് അല്ലേ, എല്ലാം ഉണ്ട്. സംഗീത നാടക അക്കാദമിയുടെ ഒക്കെ ഇവിടെ അല്ലെന്ന് തോന്നുന്നു. രക്ഷാധികാരി ബൈജു, അതിന്റെ 100-ാം ദിവസത്തിന്റെ അല്ലേ, 100 ദിവസം ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റ്. ഇവിടെ ഈ രണ്ട് ഷോ കേസിലും ഇപ്പൊ നിറച്ച് ഏട്ടന് കിട്ടിയിട്ടുള്ള അവാർഡുകളൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ കൊറേ ഉണ്ടായിരുന്നത് ഇവിടെ വീട് പണിയുടെ സമയത്തൊക്കെ അവര് മാറ്റി മോഹന്റെ വീട്ടിലേക്കൊക്കെ ആയിപ്പോയി. അപ്പൊ ഉള്ളതൊക്കെ നമുക്ക് ഇവിടെ കാണാം. കണ്ണൻകുളങ്ങര വെസ്റ്റ് റെസിഡൻസ് അസോസിയേഷൻ തൃപ്പൂണിത്തുറ, അവരുടെ അവരെ ആദരിച്ചതാണ് ഇത് ചേട്ടന്. കുഞ്ഞി രാമായണം എല്ലാവരുടെയും തന്നെ ഉണ്ടല്ലേ കേട്ടോ, പഴയ ഫോട്ടോ അല്ലേ. അത് എത്രാമത്തെ വയസ്സിലെടുത്താണ് ഇതാ മേളിരിക്കണത്, നാടകത്തിലായിരിക്കും അല്ലേ. അല്ല ഏട്ടാ, ദേ അവിടെ മേളിൽ നാടകത്തിലാണല്ലേ. 55 വയസ്സിൽ ഒന്നില്ല പറ മനസ്സിലാവണ്ടേ, അത് എന്റെ സ്വന്തമാളാ, ഞങ്ങളൊന്നും ചെയ്യത്തില്ല കേട്ടാ. അപ്പം ഇപ്പൊ ഞാൻ ഞങ്ങള് ഇങ്ങനെ KTS പടങ്ങളിൽ നിന്ന് പറഞ്ഞ ചേട്ടനെ വീഡിയോ എടുക്കാൻ പോകണം. അപ്പൊ മമ്മി പറഞ്ഞത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമ പറഞ്ഞാല് നമ്മുടെ മറ്റൊരു നഗ്മയൊക്കെ അഭിനയിച്ച സിനിമ ഉണ്ടല്ലോ, അപ്പൊ അതിനകത്ത് കോർക്ക് വന്ന് പ്ലേറ്റ് ചെയ്തിട്ട് ഏതായിരുന്നു ചിക്കൻ മുറ്റാന്ന് പറയണത്. അപ്പൊ ആ ഒരു സിനിമ എനിക്ക് ആദ്യം ഭയങ്കര ഇഷ്ടമായിരുന്നു. പിന്നെ ചേട്ടൻ ചിരിയില്ലേ, ആ ഒരു ട്രേഡ് മാർക്ക് ചിരിയല്ലേ, അതില്ലല്ലേ, അത് ശരിക്കും അങ്ങനെയാണോ ചിരിച്ചോണ്ടിരുന്നത്? അല്ല, അതൊരു നാടകത്തിലെ ഞാനും വേറൊരു കോമഡിയിലുണ്ടായിരുന്നു, അതിനാട് ചിരി നല്ല കോമഡിയാണ്. പക്ഷേ ആദ്യം ഇതിൽ വന്ന് എടുത്തിട്ട് ഈ ജനം എടുക്കണില്ല കോമഡി. ആദ്യം പിന്നെ അവരൊന്ന് ഇളക്കി ഇരുത്തിക്കഴിഞ്ഞാൽ പിന്നെ രണ്ടാമത് തന്നെ അവർക്ക് പണി കുറച്ചു. ഇതിപ്പം വന്നിട്ട് യാതൊരു രക്ഷയില്ല, കലകണില്ല. അവരുടെ സെക്രട്ടറി അലക്സ് ആയിരുന്നു,
ചങ്ങനാശ്ശേരി ഗീതയുടെ എന്നോട് പറഞ്ഞ പറഞ്ഞില്ലേട്ടാ, ഒരു രക്ഷയിലില്ല, പുള്ളി പൊട്ടലില്ല, ഒന്ന് അനക്കില്ല എന്ന് പറഞ്ഞു. ഞാനവിടെ തലച്ചു ഇപ്പോൾ നല്ല കോഴിയാണല്ലോ. ഇപ്പോൾ പോയിട്ടാണെങ്കിൽ ഇപ്പോൾ ഞാനെങ്ങനെ അനക്കാനാ? ഞാനങ്ങനെ ശരി വരട്ടപ്പോൾ പിടിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ വന്നപ്പോൾ ഞാനൊരു വെടിക്കെട്ടുകാരനാണ് അതിൻ്റെ അകത്ത്. അപ്പോൾ ഒരു വെടിക്കെട്ടുകാരൻ മാത്രമല്ല, തോക്ക് പണി കള്ളത്തോക്ക് പണിയുന്ന ആളാണ്. അപ്പം അങ്ങനെ വന്നപ്പോൾ ഈ കള്ളത്തോക്ക് പണിയാനായിട്ട് ആൾ വന്നു. അയാൾ വന്നിട്ട് എൻ്റെ വീട്ടിൽ രണ്ട് പെമ്പിള്ളേരുണ്ട്. ഇയാൾ വന്ന് അവർ വന്നത് വന്നിട്ട് എന്നെ അല്ല നോക്കണ, അവരെ അങ്ങനെ നോക്കിയിട്ട് ഞാനൊരു ജിനിയില്ല. അങ്ങനെ വന്നത്. ഇത് മെട്രോ പ്ലസ് എന്ന് പറയുന്ന നമ്മുടെ ഒരു പേപ്പറിൽ വന്നതാണ്. 50 years ഓഫ് ആക്ടിങ് ബിഹൈൻഡ് ഹിം എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ചേട്ടനെ കുറിച്ച് വന്നേക്കുന്ന വാർത്തയാണത്. ഇത് ചേട്ടൻ്റെ കടയാണ്. നമുക്ക് പോകുന്ന വഴിക്ക് ഈ കടയൊക്കെ ഒന്ന് കണ്ടിട്ട് പോവാം. ഇപ്പൊ ചേട്ടൻ അവിടെ ഇരിക്കണില്ല, എന്നാലും നമുക്ക് കട ഒന്ന് കാണാലോ. വേണ്ട, അവിടെ നിർത്തിയിട്ടാണ് ചേട്ടനെ പറ്റി കട കണ്ടില്ലേ. നമുക്ക് പോണ വഴി കാണാം. റോഡ് സൈഡ് അല്ലേ, ഞങ്ങള് കാണാം. ആരൊക്കെയാണല്ലേ വീട്ടിലെ? അതൊക്കെയാ മൂന്ന് ആൺകുട്ടികളാ. സന്നൻ, ശ്യാം, സന്നൻ, സാൽജൻ. അവരുടെ കല്യാണം കഴിഞ്ഞു. എല്ലാവരുടെയും കല്യാണം കഴിഞ്ഞു. അത് കുട്ടികൾ അതൊക്കെ അടുത്തടുത്ത് താമസിക്കുന്നു. ഇവിടെ ഞാനും ഭാര്യ. ബർത്ത്ഡേ ഏത് ദിവസം? എപ്പോഴും ജുബയിട്ടേ. പ്രോഗ്രാമിനൊക്കെ പോകുമ്പോഴേ ചിലപ്പോ നീണ്ടൊരു 10 ദിവസമൊക്കെ കഴിയും തിരിച്ചു വരാൻ. അപ്പൊ ആ സമയത്ത് രാത്രി വന്ന് കഴിഞ്ഞിട്ടിട്ട് ഹാങ്കറയിൽ. അപ്പൊ ഇങ്ങനെ ഇങ്ങനെ അങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ ഇതുപോലെ ഇതാണ് നമ്മുടെ ചേട്ടന്റെ KTS പഠനയിൽ ചേട്ടന്റെ ഭാര്യയാണ് സുബ്രൻ ചേട്ടൻ. അതാണ് എളുപ്പം, സുബ്രൻ ആണ് കേട്ടോ. സുബ്രൻ എന്നൊന്നും ആരും വിളിക്കണ്ട, സുബ്രൻ. അപ്പൊ സുബ്രൻ ചേട്ടന്റെ ഭാര്യയാണ് രമണി ചേച്ചി അല്ലേ. രമണി ചേച്ചി, രമണി ചേച്ചി അവർക്ക് ചേട്ടൻ നേരത്തെ പറഞ്ഞല്ലോ, മൂന്ന് ആൺകുട്ടികളും ഒരു പെൺകുട്ടി. മൂന്ന് ആൺകുട്ടികളും ഒരു പെൺകുട്ടിയാണ്. എല്ലാവരുടെയും മാരേജ് ഒക്കെ കഴിഞ്ഞ എല്ലാവരും സെറ്റിലാണ്. ഇവിടെ വേറെ ആരും ഇപ്പൊ ഇല്ല, ഇവരേ ഉള്ളൂ. പെരക്കുട്ടികൾ അത്രണ്ട് കേട്ടോ രണ്ടുപേര്. അപ്പൊ ഇതാണ് നമ്മുടെ ചേട്ടന്റെ സ്വന്തം അല്ലേ രമണി. ഞാൻ ചെയ്തത് അഞ്ചു പടം അടുപ്പിച്ച് ചെയ്ത് അഞ്ച് ഹിറ്റായി. അഞ്ച് ഹിറ്റായി. ആദ്യത്തെ കമ്പനി അനീബാബു ചേട്ടൻ ബാബ, ദില്ലി ബാലരാജകുമാരൻ കഥാനായകൻ, പിന്നെ ഒരു പടം കൂടി അഞ്ചു പടവും ഹിറ്റായി. അല്ല ആ അമ്മ അമ്മയമ്മ അഞ്ചു പടം ഹിറ്റായി. അങ്ങനെ കുറെ അവസരം കിട്ടിയതാ. എല്ലാം രാജസ്ഥാന്റെ ആയിരുന്നു. ഞാൻ ചെയ്യ പടം ചെയ്തിട്ട് കുറെ ആളായി. ലാസ്റ്റ് ചെയ്തൊക്കെ ഇറങ്ങിയിട്ടില്ല കേട്ടോ. ഒരു ഒന്ന് രണ്ടെണ്ണം ഇറങ്ങാനും ഉണ്ട്. മറ്റൊരു ഫ്ലാറ്റ് ഇറങ്ങണം, പത്തിരിക്കുന്ന വരെ ഇറങ്ങണം, പിന്നെ വാളയാർ ഇറങ്ങണം. ഞങ്ങൾക്ക് സജീവമാവുമ്പോ അത് സാരമില്ല. പിന്നെ വെഞ്ചൻ പത്തിലൊന്നും കലാകാരൻ വെഞ്ചൻ പത്തിലില്ലല്ല ഇല്ലേ. കലാകാരൻ വെഞ്ചൻ പത്തിലില്ല. ഇവിടെ രണ്ടു പേര് കുട്ടികൾ ഇപ്പൊ ഉണ്ട് കേട്ടോ. അപ്പൊ അവര് നമ്മളോട് ഒരു ഹായ് ഹായ് പറയുന്നു. സിറാജ്, നീല സിറാജ്, സിറാജും സൂരജ്. സൂരജ് ആറാം ക്ലാസ്സിലും മോൻ എട്ടാം ക്ലാസ്സിലും. ആറുമില്ലേ രണ്ടുപേരും? ഞാൻ ബോയ്സിൽ. ബോയ്സ് അടുത്തല്ല, തൃപ്പൂണിത്തറ. രണ്ടുപേരും ഇവിടെ അടുത്തല്ല, തൃപ്പൂണിത്തറ തന്നെയുള്ള സ്കൂളിലാണ് രണ്ടുപേരും പഠിക്കുന്നത് അല്ലെ. അപ്പൊ ഞങ്ങൾക്ക് കൊറേ സന്തോഷം നിങ്ങളെല്ലാരും കൂടെ നിങ്ങളുടെ വീഡിയോയില് വന്നതില്. എനിക്ക് ഹോബി എന്ന് പറഞ്ഞാൽ ഒന്നുമില്ല. ഞാൻ വെറുതെ ടി വിയിലങ്ങനെ നോക്കാറില്ല, വല്ലപ്പോഴും നോക്കും, നോക്കാറില്ല.
ഇപ്പൊ ഈ ഇത് വന്നേക്കണ ഏറ്റവും വലിയ കുഴപ്പം. പ്രായമായ ഒരു പുറത്തേക്ക് ഇറങ്ങാൻ പാടില്ലല്ലോ. കാരണം വീട്ടിൽ തന്നെ കുത്തിയിരിക്കും. ഒരു മനുഷ്യനെ കാണാനോ സംസാരിക്കാനോ ഒന്നും പാടില്ലാതെ വീട്ടിൽ തടങ്ങില്ല. ഏകദേശം എല്ലാം ആ ഒരു ഇതൊക്കെ മാറി വരുന്നുണ്ടല്ലോ. ആ ഒരു നമ്മള് ലോക്ക്ഡൌണും കാര്യങ്ങളൊക്കെ മാറി വരുന്നുണ്ടല്ലോ. അപ്പൊ അതൊക്കെ മാറട്ടെ. ഹെഡിനും ഒക്കെ പുറത്തോട്ട് ഇറങ്ങാനും കൂടുതല് പടങ്ങൾ ചെയ്യാനും ഒക്കെ ആ ഒരു ഇത് വരട്ടെ. അപ്പൊ ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷം കേട്ടാ. ഈ വയ്യെന്നറിയാം, എഡിന് ശാരീരികമായ ബുദ്ധിമുട്ടുകളുണ്ട്. എന്നിട്ടും ഞങ്ങളുടെ കൂടെ ഞങ്ങള് വിളിച്ചപ്പോ എവിടെ വന്നിരുന്നു. ശാരീരികമായ ബുദ്ധിമുട്ടൊന്നും ഞാൻ കാണിക്കാറില്ല. ആള് ആ സിനിമയിൽ നമ്മൾ എങ്ങനെ ആ ഒരു എനർജിയോടു കൂടി കാണണോ അത് തന്നെ ആള്. അപ്പൊ വന്ന് ഞങ്ങക്ക് വേണ്ടി ഇരുന്ന് വന്നു. ഒരുപാട് സന്തോഷം. ഞങ്ങൾക്കറിയാം ബുദ്ധിമുട്ടിച്ചാണെന്ന്. എന്നാലും സന്തോഷം കേട്ടാ. ഒരുപാട് സന്തോഷം. നമുക്കങ്ങനെ ചേട്ടനൊരു വീഡിയോ കിട്ടി. നമ്മള് സിനിമയിൽ കാണുന്ന ക്യാരക്ടേഴ്സ് എന്താ പറയുക, നമ്മൾ ചിലപ്പോൾ പല നടന്മാരെ അല്ലെങ്കിൽ നടിമാരെയൊക്കെ നമ്മൾ സിനിമയിൽ ഇങ്ങനെ ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ട് കാണുകയും എന്നാലും നമ്മൾ അവരോട് ഇടപെടുന്ന അങ്ങനെ അല്ലായിരിക്കുമല്ലോ. കുറേ പേരൊക്കെ അങ്ങനെയൊക്കെ ആയിരിക്കാം, അതുപോലെ തന്നെ ആയിരിക്കാം. എനിവേ അതെന്തോ ആയിക്കോട്ടെ, നമ്മുടെ സുബ്രഹ്മണ്യ ചേട്ടൻ ഉണ്ടല്ലോ ഈ KTS പടമേൽ എന്ന് പറയുമ്പോൾ എനിക്കെന്തോ ഒരു അകൽച്ചത് പോലെ. അതുകൊണ്ട് സുബ്രഹ്മണ്യ ചേട്ടൻ എന്ന് തന്നെ പറയാം. അപ്പോൾ സുബ്രഹ്മണ്യ ചേട്ടൻ എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല കേട്ടോ. നമ്മൾ ആ ഒരു ഫിലിമിലൊക്കെ എങ്ങനെ കാണുന്നു ഒരു കാരണം, ഒരു കഥാപാത്രം, അത് തന്നെ ആ ഒരു തമാശയും ആ ഒരു സ്നേഹവും. നല്ലൊരു മനുഷ്യനെ. അപ്പം വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് കരുതുന്നു. എനിവേ നമ്മുടെ ചാനലിലേക്ക് ആദ്യമായിട്ട് വന്നവർ സബ് ചെയ്തിട്ട് തന്നെ ആണല്ലോ അല്ലേ കണ്ടുകൊണ്ടിരിക്കണേ. ഇല്ലെങ്കിൽ മറക്കല്ലേ, സബ് ചെയ്തിട്ട് പോണേ. അടുത്തുള്ള മണിയും കൂടി അടിച്ച് ഓൾ എനേബിൾ ചെയ്തോ. അപ്പോൾ ഇനി വരുന്ന വീഡിയോസൊക്കെ കിട്ടും. പിന്നെന്താ, ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് വരുന്നവരെ, ഇറ്റ്സ് മീ അലിസ, ബൈ ബൈ, സൈനിങ് ഓഫ്.